നമസ്കാരം. ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഏത് ക്ഷേത്ര ദർശനവും ചിട്ടകൾ തുടങ്ങുന്നത് ദർശനത്തിനായി പോകുന്നതിന് നാം കുളിക്കുന്ന സമയം മുതലാണ്. നാം കുളിക്കുന്ന സമയത്ത് ഭഗവാന്റെ കൽപ്പന പ്രകാരം ഭൂതഗണങ്ങൾ നമ്മുടെ സമീപത്തെത്തുന്നുണ്ട്. ദർശനത്തിന് നാം ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നത് മുതൽ തൊഴുതു മടങ്ങുമ്പോൾ തിരികെ കൊണ്ടു ചെന്നാക്കണമെന്നാണ് ശിവഭഗവാൻ ഭൂതഗണങ്ങൾക്ക് കൊടുത്തിട്ടുള്ള കൽപ്പന. അത്രയ്ക്ക് ശ്രദ്ധയോടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഭഗവാൻ ഭക്തരെ കാത്തു സൂക്ഷിക്കുന്നത്. ഭഗവാന് മൂന്ന് പ്രദക്ഷിണമാണ്. ചുറ്റമ്പലത്തിൻ്റെ പ്രധാന കവാടത്തിൽ ചണ്ഡൻ, പ്രജടൻ എന്നീ ദ്വാരപാലകർ ക്ഷേത്രം സൂക്ഷിപ്പുകാരായിട്ടുണ്ട്. ഇവരെ മനസ്സിൽ സങ്കല്പിച്ച് ഇടം വലം നോക്കി തൊഴുത് അനുവാദം വാങ്ങി വേണം അകത്ത് പ്രവേശിക്കുവാൻ. അകത്തെത്തിച്ചേർന്നാൽ ആദ്യം തൊഴേണ്ടത് ഭഗവാന് മുന്നിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള നന്ദികേശനെയാണ്. നന്ദികേശൻ്റെ വലതുവശത്തു നിന്നും നന്ദികേശനെ തൊഴണം. അതിനുശേഷം മുന്നോട്ട് നടന്ന് ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ ഇടത് ഭാഗത്ത് നിന്നും ശിവഭഗവാനെ തൊഴുകണം. അതിനുശേഷം തിരിഞ്ഞു നടന്ന് നന്ദിയുടെ വലതുവശത്ത് വന്നു നിന്ന് നന്ദിയെ തൊഴുത് നന്ദിയുടെ പിന്നിലൂടെ ഓവുചാലിനടുത്തെത്തി നിൽക്കണം. ശ്രീകോവിലിൻ്റെ താഴെ കൂടെ നോക്കി കൈകൾ മൃദുവായി മൂന്ന് പ്രാവശ്യം തട്ടി തൊഴുകണം. അതിനുശേഷം തിരിഞ്ഞു നടന്ന് നന്ദിയുടെ പിന്നിലൂടെ നന്ദിയുടെ വലതുവശത്ത് വന്നു നിന്ന് നന്ദിയെ തൊഴുത് ശ്രീകോവിലിനടുത്ത് ചെന്ന് ഭഗവാനെ തൊഴുകണം. അവിടെ നിന്ന് വലത്തോട്ട് നടന്ന് ഓവിനടുത്ത് എത്തി നിന്ന് താഴെ കൂടെ നോക്കി കൂപ്പിയ കൈകൾ മൃദുവായി തൊഴുത് കൊട്ടി തിരിഞ്ഞു നടന്ന് ശ്രീകോവിലിന് മുന്നിലെത്തി ഭഗവാനെ തൊഴുത് തിരിഞ്ഞു നടക്കണം. നന്ദികേശൻ്റെ വലതുവശത്ത് വന്നു നിന്ന് നന്ദികേശനെ തൊഴണം. ഇത്രയും ചെയ്യുമ്പോഴാണ് ശിവക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ മൂന്ന് പ്രദക്ഷിണമായി. ഒരു പ്രദക്ഷിണത്തിൽ നന്ദികേശനെ നാല് പ്രാവശ്യവും ഭഗവാനെ മൂന്ന് പ്രാവശ്യവും തൊഴുകണം. ഭക്തർ ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിലെ ഓവ് മുറിച്ചു കടക്കരുത്. നന്ദികേശനും ഭഗവാനും തമ്മിലുള്ള ദർശനം മുറിച്ചു കടക്കുന്നത് ഭഗവാന്റെയും നന്ദികേശൻ്റെയും കോപത്തിന് കാരണമാകും. ഭഗവാന്റെ പുറകുവശത്തായി പാർവതി ദേവി ഇരിക്കുന്നു എന്നാണ് സങ്കല്പം. പുറകുഭാഗത്തുള്ള പാർവതി ദേവിയെ സങ്കല്പിച്ചാണ് പിൻവളക്ക് വഴിപാട് നടത്തുന്നത്. ശിവക്ഷേത്ര ദർശനത്തിന് യഥാർത്ഥ ഫലം ലഭിക്കണമെങ്കിൽ പാർവതി ദേവിക്ക് പിൻവളക്ക് കൂടി ഭക്തർ നടത്തണം. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് ജലധാരയാണ്. നന്ദ്യാർവട്ടം, ചെമ്പകം, താമരപ്പൂവ്, പുന്ന, കരിങ്കൂവളം, വെള്ള അരിക്കിൻ പൂവ്, മഞ്ഞ അരളിപ്പൂവ്, മൂന്ന് ഇതളുള്ള കൂവളത്തില, ഇവയാണ് ശിവഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പങ്ങൾ. ഭഗവാന് 1000 വെള്ള എരിക്കിൻ പൂവ് കൊണ്ടുള്ള ആരാധന നടത്തുന്ന ഫലം ഒരു മഞ്ഞ അരളിപ്പൂവ് കൊടുത്താൽ ലഭിക്കും. ഇത്രയും മഞ്ഞ അരളിപ്പൂവ് കൊടുത്താൽ ലഭിക്കുന്ന ഫലം മൂന്ന് ഇതളുള്ള ഒരു കൂവളത്തില സമർപ്പിച്ചാൽ മതി. മൂന്ന് ഇതളുള്ള ഒരു കൂവളത്തില സമർപ്പിച്ചാൽ ഭക്തൻ്റെ മൂന്ന് ജന്മങ്ങളിലെ പാപങ്ങൾ ശമിക്കും. ശിവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ എന്നീ ദേവതകളെയും മറ്റു ശൈവശക്തിയായ ചൈതന്യങ്ങളെയും തുളസി കൊണ്ട് പൂജിക്കരുത്. ഇവർക്ക് തുളസിമല ചാർത്തുകയും അരുത്. ദേവചൈതന്യത്തിന് ക്ഷതം സംഭവിക്കും. നന്ദികേശ പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്ര ദർശനമാണ് ശ്രേഷ്ഠം. ദർശനം കഴിഞ്ഞാൽ ചുറ്റമ്പലത്തിൻ്റെ പ്രധാന കവാടത്തിലൂടെ പുറത്തിറങ്ങണം. എന്നിട്ട് ദ്വാരപാലകന്മാരെ മനസ്സുകൊണ്ട് വന്നിച്ച് നന്ദി പറയണം. അവിടെ മുതൽ ശിവഭൂതഗണങ്ങൾ നമുക്കൊപ്പം യാത്രയാകും. ക്ഷേത്രം അതിലുകെട്ടിന് പുറത്തിറങ്ങിയാൽ അല്പം വിശ്രമിക്കണം. ഭക്തൻ വിശ്രമിക്കുന്നത് കണ്ടാൽ ഭൂതഗണങ്ങൾ ശിവങ്കലിലേക്ക് മടങ്ങും. വിശ്രമിക്കുന്ന സ്ഥലം വരെ ഭക്തനെ അനുഗമിക്കാനേ ഭഗവാന്റെ നിർദ്ദേശമുള്ളൂ. ഭൂതഗണങ്ങളെ അധികം കഷ്ടപ്പെടുത്താതിരിക്കാനാണ് ഭക്തർ അല്പനേരം ഇരുന്ന് വിശ്രമിക്കണമെന്ന് പറയുന്നത്. ദേവന്മാരിൽ ഏറ്റവും ശാന്തനും സന്തോഷവാനും ഭക്തജനപ്രിയനും ശിവഭഗവാനാണ്. എല്ലാ ദേവീ ദേവന്മാരും ഭഗവാനെ പൂജിച്ചിരുന്നുവെന്നും എല്ലാ ദേവന്മാരുടെയും ദേവനായതുകൊണ്ട് ദേവാദിദേവൻ മഹാദേവനാകുന്നുവെന്നും പുരാണം പറയുന്നു. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു കൊണ്ടു വേണം ശിവക്ഷേത്ര ദർശനം നടത്താൻ. മാസത്തിലെ എല്ലാ തിങ്കളാഴ്ചയും പ്രദോഷ ദിവസങ്ങളിലും ശിവക്ഷേത്ര ദർശനം നടത്താൻ കഴിഞ്ഞാൽ അത്യുത്തമമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ചിട്ടയും വേണ്ടത് ശിവക്ഷേത്ര ദർശനത്തിനാണെന്ന് മനസ്സിലായല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.